നമസ്കാരം ഞാൻ ഡോക്ടർ രാഖി ഡിക്രൂസ് കൊല്ലം അഹല്യ ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിലെ ഫേക്കോ സർജൻ ആൻഡ് മെഡിക്കൽ റെറ്റിന സ്പെഷ്യലിസ്റ്റ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇൻഫർമേഷൻ ഡയബറ്റിക് റെറ്റിനോപ്പതിയെ കുറിച്ചാണ് ഒരുപാട് ഡയബറ്റിക്സ് നമ്മുടെ ഇടയിലുണ്ട് എന്നാൽ ഈ ഒരു കണ്ടീഷൻ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നുള്ളൊരു കണ്ടീഷൻ പലരും അറിയാതെ പോകുന്ന ഒരു കണ്ടീഷനാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി വരുന്നത് ഒരു 5 വർഷത്തിൽ കൂടുതൽ ഡയബറ്റീസ് ഉള്ളവർക്കാണ് അതുപോലെ അൺകൺട്രോൾഡ് ആയിട്ട് ഷുഗർ ഏറെയും കുറയും ചെയ്യുന്നവർക്ക് പല കൂടുതലായും ഈ ഒരു കണ്ടീഷൻ കണ്ടുവരുന്നുണ്ട് ഡയബറ്റിക് റെറ്റിനോപ്പതി പല സ്റ്റേജുകളിലൂടെയാണ് പോകുന്നത് മൈൽഡ് മോഡറേറ്റ് സിവിയർ ഇങ്ങനെ 3 സ്റ്റേജുകളാണ് തുടക്കത്തിൽ അത് കഴിഞ്ഞാൽ ഹൈ റിസ്ക് സ്റ്റേജിലേക്ക് പോകും ഹൈ റിസ്ക് സ്റ്റേജിലേക്ക് പോയാൽ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് ഇതിനൊരു വിപത്ത് എന്താണെന്ന് വെച്ചാൽ പേഷ്യൻസിന് പലപ്പോഴും ഈ ഒരു സ്റ്റേജുകളിലൂടെ അവർ പോകുന്നത് അറിയാൻ പറ്റുകയില്ല ഡോക്ടർ പരിശോധിക്കുമ്പോൾ മാത്രമേ അവർ ഏത് സ്റ്റേജിലാണ് എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ എന്നാൽ നേരത്തെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായും സുഖപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്റ്റേജുമാണിത് ഹൈ റിസ്ക് സ്റ്റേജിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്കതിനെ തടയാൻ കഴിയുകയും ചെയ്യും ഇനി സിവിയർ അല്ലെങ്കിൽ ഹൈ റിസ്ക് സ്റ്റേജുകളിലേക്ക് പോവുകയാണെങ്കിൽ 2 തരത്തിലാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒന്ന് നമ്മൾ ടോപ്പിക്കലായിട്ടുള്ള മരുന്നുകൾ കണ്ണിൽ ഒഴിക്കാനുള്ള മരുന്നുകളുണ്ട് പിന്നെ ലേസർ അടിക്കേണ്ടി വരും ലേസർ അടിച്ചിട്ടും നിൽക്കാത്ത കേസസ് നമ്മൾ സർജറി ചെയ്യേണ്ടി വരും അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ രക്ഷിക്കാനാവും ഡയബറ്റിക് റെറ്റിനോപ്പതി ഏത് ഏജ് ഗ്രൂപ്പിനും വരാം നമ്മൾക്കറിയാവുന്നതുപോലെ ഡയബറ്റിക് Type 1 ഉണ്ട് Type 2 ഉണ്ട് Type 1 എന്ന് പറയുന്നത് ചെറിയ കുട്ടികളിൽ വരെ കണ്ടുവരുന്ന തരത്തിലുള്ള ഡയബറ്റീസാണ് അത്തരക്കാർക്ക് ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി അല്ലെങ്കിൽ കണ്ണിൻ്റെ ഞരമ്പിൽ വരുന്ന ചേഞ്ചസ് അധികമായി കാണാറുണ്ട് Type 2 diabetes ഉള്ളവർക്കും ഇതുപോലെ തന്നെ കുറച്ച് മുതിർന്നവർക്കാണ് ആ Type 2 diabetes ഉള്ളത് അവരിലും ഡയബറ്റിക് റെറ്റിനോപ്പതി വരാം ഒരു 250-300 മുകളിൽ ഷുഗർ നിലനിൽക്കുക അല്ലെങ്കിൽ കുറച്ച് അൺകൺട്രോൾഡ് ആയിട്ട് ഹൈ ആവുക ഇങ്ങനെയുള്ളവർ പലപ്പോഴും ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാവാറുണ്ട് അതിനാൽ തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള എല്ലാവരും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആർക്കെങ്കിലും ഡയബറ്റീസ് ഉണ്ടെങ്കിൽ അവരെ വർഷത്തിലൊരിക്കൽ ഒരു ഒഫ്താൽമോളജിസ്റ്റിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് മരുന്നൊഴിച്ച് ഞരമ്പ് വികസിപ്പിച്ച് പൂർണ്ണമായിട്ട് ഞരമ്പൊന്ന് ഇവാലുവേറ്റ് ചെയ്യണം ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടത് അവർക്ക് വളരെയധികം അത്യാവശ്യമാണ്